ഇത്രയും ആൾക്കാർ അവരുടെ രാവിലത്തെ സമയത്തിൻ്റെ ഇത്രയും വാല്യുബിൾ ടൈം എൻ്റെ അച്ഛന് വേണ്ടി യൂസ് ചെയ്തതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഐ എം താങ്കിങ് എവ്രി വൺ. കഴിഞ്ഞ കൊല്ലം അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് ഉണ്ടായ നഷ്ടം, അതിൻ്റെ പെയിൻ എപ്പോഴും ഉണ്ടാവും. പക്ഷേ ആ പെയിൻ എനിക്കൊരു ശബ്ദം തന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മോദിജിയുടെ ലീഡർഷിപ്പിലുള്ള ഗവൺമെൻറ് അതിൻ്റെ ഉത്തരവും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്ത ആ ആക്രമണത്തിൽ അവർ ടെററിസ്റ്റ് വിചാരിച്ചിരുന്നത് ഇവിടെ സെപ്പറേറ്റഡ് ആവുന്നും ഇവിടെ ഒരു കലാപം ഉണ്ടാക്കാമെന്നുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ച് നിൽക്കുന്നു. ബ്ലീഡ് ഇന്ത്യ വിത്ത് 1000 cuts എന്ന് പറയുന്ന പാകിസ്ഥാനോട് നല്ലൊരു റിപ്ലൈ ആയിട്ട് ഇന്ത്യ കൂടുതൽ സ്ട്രോങ്ങർ ആയിട്ട് വേൾഡിൻ്റെ മുമ്പിൽ ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം എന്താണ്, വാട്ട് ഇന്ത്യ ഇസ് എന്ന് കാണിച്ച് ഒരു പ്രൗഡ് ഭാരതീയായിട്ട് ഞാനിവിടെ നിൽക്കുന്നു. ഭാരത് മാതാ കി ജയ്. ജയ് ഹിന്ദ്.